Hi friends, welcome back to Job Alert video series. In this video, we will discuss the government active government jobs. We will jobs in this video. IOC, Indian Oil Corporation Limited. We will post Junior Operator Aviation Grade 1 post. Total vacancy is 28. Qualification as secondary allied plus 2 with a minimum of 45% mark. That is heavy vehicle driving license with minimum 1 year work experience. This post is a post. Age limit is 18 to 26. This is a selection process. That is a written test. That is a skill test. Skill test is a driving test. This is the basic and the Ausana theory, July 29th. Adatai UPRV UNL, Uttar Pradesh, Yaja Vidyut Utpadan, Nikam Limited. Adolichik in the mechanical, electrical, instrumentation in the Vipangal, technician post lake and Olichik in the total vacancy mechanical Ambathedum, electrical Ambathombathum, instrumentation Vathil, Pandrandum vacancy and another. In either qualification. Mechanical Viva Anil, Pathabaya Savarim, Adore ITA Diploma in Fitter, Ullaverim, Adavala and NAE LAT, CC exam passer corner, your post take a basic another. In electrical Viva the Anil, Pathabaya Savarim, Adore an electrician, ITA Diploma Ullaverim, NAE LAT, CC exam passer Arikanum. In instrumentation Viva Anil, Pathabaya Savarim, other instruments, Alangal Electronics Viva till ITA Diploma Ullaverim. NAE LAT CC exam passer post lake apply as age limit 18 to 40 vayasu post lake abeshikkanadanu selection process adire computer based test kaanam adine shesham adilinu select aayavarku oru document verification kuda undayirikkunnanu idinu vendi abeshikkana avasana theedi 5 August 2022 aanu adutha vilichikkunnu ITBP aanu Indo Tibetan Border Police. I am a post sub inspector overseer post. I am a total vacancy. I am a qualification. I am a civil engineering diploma. I am a post. I am a age limit. I am a prime. I am a post. I am a selection process. PET is a physical efficiency test. I am a physical standard test. Return test, documentation, detailed medical examination, that is review medical examination. This process is done. This is the first time we have to do this. The first time we have to do OPC, that is the Odisha Public Service Commission. We have to do post Assistant Agricultural Engineer Class 2 and post. The total vacancy is noted. That is the qualification, Agriculture Engineering degree holder ഈയൊരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ് ഏജ് ലിമിറ്റ് 21 മുതൽ 38 വരെ വയസ്സ് പ്രായമാണ് സെലക്ഷൻ പ്രോസസ് ആദ്യം റിട്ടൺ എക്സാമിനേഷൻ കാണും അതിനുശേഷം ഒരു ഇന്റർവ്യൂ അല്ലെങ്കിൽ ഒരു വൈവ ടെസ്റ്റ് കാണുന്നതായിരിക്കും ഇതിനു വേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 12 ഓഗസ്റ്റ് 2022 ആണ് അടുത്തതായി വിളിച്ചിരിക്കുന്നത് NSFDC ആണ് അതായത് നാഷണൽ ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫൈനാൻസ് ആൻഡ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ അവരെ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് Junior Executive, as well as Senior Assistant, any posture like an Ulichikinother. A vacancy Junior Executive and seat, Senior Assistant Nanaki and the seat on a vacancy. Is not a qualification Junior Executive Anakil, Bachelor's degree in Computer Science, Computer Application, Alangi IT, other Alangi PG Diploma in Computer Application with Master Degree in Commerce, Economics, Business Administration from a recognized university. അതുപോലെ തന്നെ 3 ഇയർ വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നത് ഇനി സീനിയർ അസിസ്റ്റന്റ് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ കൊമേഴ്സ് എക്കണോമിക്സ് സ്റ്റാറ്റിക്സ് ആർട്സ് അല്ലെങ്കിൽ സയൻസ് എന്നിവയിൽ ഡിഗ്രി ലഭിച്ചവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നത് അതുപോലെ മിനിമം 1 വർഷം വർക്ക് എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത് ഇനി ഇതിനു വേണ്ട ഏജ് ലിമിറ്റ് ജൂനിയർ എക്സിക്യൂട്ടീവ് പോസ്റ്റാണെങ്കിൽ 28 വയസ്സും സീനിയർ അസിസ്റ്റന്റ് പോസ്റ്റാണെങ്കിൽ 27 വയസ്സുമാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത് ഇതിന്റെ സെലക്ഷൻ പ്രോസസ് ഒരു ഓൺലൈൻ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ് അതിൽ നിന്നാണ് ആവശ്യമായ കാൻഡിഡേറ്റിനെ അവർ സ്ക്രീൻ ചെയ്തെടുക്കുന്നത് ഇനി ഇതിനു വേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 14 ഓഗസ്റ്റ് 2022 ആണ്
അടുത്തായി വിളിച്ചിരിക്കുന്നത് എസ് സി ഐ ആണ്, അതായത് ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ. അവർ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് അസിസ്റ്റന്റ് മാനേജർ ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് ആണ്. വേക്കൻസി ഒരു വേക്കൻസിയാണ് ഉള്ളത്. ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ 4 ഇയർ ഫുൾ ടൈം ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ സിവിൽ എഞ്ചിനീയറിംഗ് വിത്ത് 60% മാർക്ക്. അതുപോലെ തന്നെ ഇതിനു വേണ്ടിയുള്ള പരമാവധി ഏജ് ലിമിറ്റ് 27 വയസ്സാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ് ഒരു ഓൺലൈൻ എക്സാമിനേഷൻ കാണുന്നതാണ്. അതിനുശേഷം ഒരു ഫൈനൽ സെലക്ഷൻ പ്രോസസ്, അത് ചിലപ്പോൾ ഒരു ജി ഡി ആയിരിക്കും അല്ലെങ്കിൽ ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ ആയിരിക്കും. ഇതിനുവേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 16 ഓഗസ്റ്റ് 2022 ആണ്. അടുത്തായി വിളിച്ചിരിക്കുന്നത് RCFL ആണ്, അതായത് രാഷ്ട്രീയ കെമിക്കൽസ് ആൻഡ് ഫെർട്ടിലൈസേഴ്സ് ലിമിറ്റഡ്. അവർ വിളിച്ചിരിക്കുന്നത് മാർക്കറ്റിംഗ് ഓഫീസർ എന്ന പോസ്റ്റിലേക്കാണ്. അതിൻ്റെ ടോട്ടൽ വേക്കൻസി 18 ആണ്. ഇനി അതിന് അപേക്ഷിക്കേണ്ട ക്വാളിഫിക്കേഷൻ സയൻസ് എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ അഗ്രികൾച്ചർ വിഭാഗത്തിൽ ഗ്രാജുവേഷൻ, അതിന് 3 ഇയർ അല്ലെങ്കിൽ ഫോർ ഇയർ ഡ്യൂറേഷനുള്ള ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ്. അതിനോടൊപ്പം തന്നെ രണ്ട് ഇയർ റെഗുലർ അല്ലെങ്കിൽ ഫുൾ ടൈം MBA അല്ലെങ്കിൽ MMS കംപ്ലീറ്റ് ചെയ്തവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അപേക്ഷിക്കാവുന്ന പരമാവധി ഏജ് ലിമിറ്റ് 34 വയസ്സാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഒരു ഓൺലൈൻ ടെസ്റ്റ് കാണും. അതിനുശേഷം സ്ക്രീൻ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ഒരു പേഴ്സണൽ ഇൻ്റർവ്യൂ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനുവേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 12 ഓഗസ്റ്റ് 2022 ആണ്. അടുത്തായി വിളിച്ചിരിക്കുന്നത് DDA ആണ്, ഡൽഹി ഡെവലപ്മെൻറ്റ് അതോറിറ്റി. അവർ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. ഇത് ടോട്ടൽ വേക്കൻസി 8 ആണ്. അതിനുവേണ്ട ക്വാളിഫിക്കേഷൻ സിവിൽ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്ക് ആ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഏജ് ലിമിറ്റ് 21 മുതൽ 30 വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നത്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് 2021 ഗേറ്റ് എക്സാം ക്വാളിഫൈ ചെയ്തവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അവരുടെ മാർക്കിൻ്റെ ബേസിൽ ഒരു ഇനിഷ്യൽ സ്ക്രീനിങ് കാണും. അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ പ്രോസസ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനുവേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 8 ഓഗസ്റ്റ് 2022 ആണ്. അടുത്തായി വിളിച്ചിരിക്കുന്നത് സെബി അല്ലെങ്കിൽ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡ് ഓഫ് ഇന്ത്യ ആണ്. അവർ വിളിച്ചിരിക്കുന്ന ഓഫീസേഴ്സ് ഗ്രേഡ് എ പോസ്റ്റിലേക്കാണ്. അതിൻ്റെ ടോട്ടൽ വേക്കൻസി 24 ആണ്. അതിനുവേണ്ട ക്വാളിഫിക്കേഷൻ ഒന്നെങ്കിൽ ബാച്ചിലേഴ്സ് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഉള്ളവരായിരിക്കണം, അല്ലെങ്കിൽ സാധാരണ ഡിഗ്രി ആണ് ബാച്ചിലേഴ്സ് ഡിഗ്രി ആണെങ്കിൽ അതിനോടൊപ്പം തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഇൻഫർമേഷൻ ടെക്നോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഉള്ളവരായിരിക്കണം ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതിനുവേണ്ട പരമാവധി ഏജ് ലിമിറ്റ് 30 വയസ്സാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഫേസ് 1 ഫേസ് 2 എക്സാമിനേഷൻ കാണും. അതൊരു ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും. അതുപോലെ തന്നെ ഫേസ് 3 ഒരു ഇൻ്റർവ്യൂ പ്രോസസ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനുവേണ്ടി അപേക്ഷിക്കേണ്ട അവസാന തീയതി 31 ജൂലൈ 2022 ആണ്. അടുത്തായി വിളിച്ചിരിക്കുന്നത് BEL അഥവാ ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡ് ആണ്. അവർ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് പ്രൊജക്ട് എഞ്ചിനീയർ പോസ്റ്റിലേക്കാണ്. അതിൻ്റെ ടോട്ടൽ വേക്കൻസി 22 ആണ്. ഇതിനുവേണ്ട ക്വാളിഫിക്കേഷൻ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ, ഇലക്ട്രോണിക്സ് ആൻഡ് ടെലികമ്മ്യൂണിക്കേഷൻ, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഈ വിഭാഗത്തിലുള്ള BE, BTech അല്ലെങ്കിൽ BSc എഞ്ചിനീയറിംഗ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അതിന് വേണ്ടിയുള്ള പരമാവധി ഏജ് ലിമിറ്റ് 32 വയസ്സാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഒരു റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം സ്ക്രീൻ ചെയ്തിരിക്കുന്ന ആളുകൾക്ക് ഒരു ഇൻ്റർവ്യൂ പ്രോസസ് കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിനുവേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 22 ജൂലൈ 2022 ആണ്. അടുത്തായി വിളിച്ചിരിക്കുന്നത് റൈറ്റ്സ് ലിമിറ്റഡ് ആണ്. അവർ വിളിച്ചിരിക്കുന്ന പോസ്റ്റ് ഗ്രാജുവേറ്റ് അപ്രന്റീസ്, എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് അപ്രന്റീസ്, ഡിപ്ലോമ അപ്രന്റീസ്, അതുപോലെ തന്നെ ITI അപ്രന്റീസ് എന്നീ പോസ്റ്റുകളിലേക്കാണ് അവർ വിളിച്ചിരിക്കുന്നത്. അതിൻ്റെ ടോട്ടൽ വേക്കൻസി 91 ആണ്. ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പ് വിഭാഗത്തിൽ 72 വേക്കൻസിയും ഡിപ്ലോമ അപ്രന്റീസ് 10 വേക്കൻസിയും ITI അപ്രന്റീസ് 9 വേക്കൻസിയാണ് ഉള്ളത്. ഇനി ഇതിന് വേണ്ട ക്വാളിഫിക്കേഷൻ, ഗ്രാജുവേറ്റ് അപ്രന്റീഷിപ്പിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ BE, BTech, BA, BCOM അല്ലെങ്കിൽ BBA ഫിനാൻസ് എന്നീ വിഭാഗത്തിൽ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഡിപ്ലോമയോ ITI അപ്രന്റീഷിപ്പിലാണ് നിങ്ങൾ അപേക്ഷിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള കോഴ്സ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ കോഴ്സ് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ ഡിപ്ലോമ വിഭാഗത്തിലാണ് ഡിപ്ലോമ കോഴ്സ് സർട്ടിഫിക്കറ്റും, ITI വിഭാഗത്തിലാണ് ഈ ITI കോഴ്സ് സർട്ടിഫിക്കറ്റും ഉള്ളവർക്കാണ് ആ രണ്ട് പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഏജ് ലിമിറ്റ് 18 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇതിൻ്റെ സെലക്ഷൻ പ്രോസസ്സ് ഒരു ഇൻ്റർവ്യൂ പ്രോസസ്സിലൂടെയാണ് സെലക്ഷൻ പ്രോസസ്സ് നടക്കുന്നത്. ഇതിനുവേണ്ടി അപേക്ഷിക്കാവുന്ന അവസാന തീയതി 31 ജൂലൈ 2022 ആണ്. അപ്പോൾ ഇത്രയും ജോബ്സാണ് കഴിഞ്ഞ ഒരാഴ്ചയായി ആക്റ്റീവ് ആയിട്ടുള്ളത്. ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.